നമസ്കാരം, നെറ്റ്‌വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ഷോക്കേറ്റ് മരണമടഞ്ഞ പയ്യന്നൂർ സെക്ഷൻ KCB ലൈൻമാൻ കുണ്ടയംകോവൽ സ്വദേശി ഷാജിയുടെ മൃതദേഹം പയ്യന്നൂർ KCB ഓഫീസിന് മുന്നിൽ പൊതുദർശനത്തിന് വെച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരും KCB ജീവനക്കാരുമടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. പയ്യന്നൂർ KCB ഓഫീസിന് മുന്നിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ MLA TI മധുസൂദനൻ, നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൌൺസിലർമാർ, വിവിധ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും KCB ജീവനക്കാരും അന്തിമോപചാരമർപ്പിച്ചു. കണ്ടോത്ത് ശ്രീ കുർമ്പ ഭഗവതി ക്ഷേത്ര പരിസരത്ത് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടെയാണ് കുണ്ടയംകോവൽ സ്വദേശി ഷാജി ഷോക്കേറ്റ് മരണപ്പെട്ടത്. കുണ്ടയംകോവലിലെ MV കോരൻ, K യശോദ ദമ്പതികളുടെ മകനാണ് ഷാജി. ഭാര്യ കവിത, യദുനന്ദ്, ദേവനന്ദ് എന്നിവർ മക്കൾ. സഹോദരി ശ്രീജ. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. ജോലി ചെയ്യുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച ലൈൻമാൻ കുണ്ടയംകോവലിലെ ഷാജിക്ക് നാട് കണ്ണീരോടെ വിട നൽകി. വലിയചാൽ വായനശാലയിൽ നടന്ന പൊതുദർശനത്തിന് ശേഷം മൃതദേഹം സംസ്കരിച്ചു. ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഷോക്കേറ്റ് മരിച്ച പയ്യന്നൂർ വൈദ്യുതി ഓഫീസിലെ ലൈൻമാൻ കെ ഷാജിക്ക് നാട് കണ്ണീരോടെ വിട ചൊല്ലി. വലിയചാൽ വായനശാലയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ MLA TI മധുസൂദനൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV സുനിൽകുമാർ തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ ഷാജിയുടെ മൃതദേഹം ഒരു മണിയോടെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ പുനഃക്രമീകരണ പ്രക്രിയയും വികസന പദ്ധതികളും വേഗത്തിലാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിനായി ബന്ധപ്പെട്ടവരുടെ യോഗം ഉടൻ വിളിച്ചു ചേർക്കും. MVജിൻ MLA നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് മന്ത്രിയെ ചെന്ന് കണ്ട ജനപ്രതിനിധികളോടാണ് ഇക്കാര്യം അറിയിച്ചത്. ജീവനക്കാരുടെ പുനഃക്രമീകരണ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. സർക്കാർ അനുവദിച്ച 100 ഡോക്ടർമാരുടെ അധിക തസ്തികകളിലെ ഒഴിവുകൾ നികത്താൻ നടപടി സ്വീകരിക്കും. കിഫ്ബി പ്രൊജക്ടുകൾ വേഗത്തിലാക്കാൻ നിർമ്മാണ ഏജൻസിയായ വാപ്കോസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൊതുമരാമത്ത് കെട്ടിട നിർമ്മാണ വകുപ്പ് ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ പങ്കെടുപ്പിച്ച് യോഗം ചേരും. മെഡിക്കൽ PG സീറ്റുകളുടെ എണ്ണം ആനുപാതികമായി വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ട്രോമ കെയറിന്റെയും സിന്തറ്റിക് ട്രാക്കിന്റെയും നിർമ്മാണം ഉടൻ തുടങ്ങും. ആശുപത്രിയിലെ ഭൗതിക സാഹചര്യങ്ങൾ നേരിട്ട് വിലയിരുത്താൻ വൈകാതെ പരിയാരത്തെത്തുമെന്ന് മന്ത്രി ചർച്ചയിൽ വ്യക്തമാക്കി. മുൻ MLA TV രാജേഷ്, എംപ്ലോയീസ് യൂണിയൻ പ്രസിഡന്റ് കെ പത്മനാഭൻ, NGO യൂണിയൻ പരിയാരം ഏരിയ സെക്രട്ടറി PR ജിജേഷ്, KGOA സെക്രട്ടറി KV ഷിജിത് എന്നിവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പിലാത്തറ. ദേശീയ പാതയോരങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. പരിയാരം ദേശീയപാതയിൽ ആയുർവേദ കോളേജിനും മെഡിക്കൽ കോളേജിനും ഇടയിലായിട്ടാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. പ്ലാസ്റ്റിക് കവറുകളിലാക്കിയാണ് ഇവിടെ മാലിന്യങ്ങൾ തള്ളുന്നത്. ഡിസ്പോസിബിൾ ഗ്ലാസ് ഉൾപ്പെടെ ഭക്ഷണ അവശിഷ്ടങ്ങളും ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. പ്ലാസ്റ്റിക് കുപ്പികളും മദ്യക്കുപ്പികളും ധാരാളമായുണ്ട്. ഭക്ഷണ അവശിഷ്ടങ്ങളും മാംസമാലിന്യവും ഉള്ളതിനാൽ തെരുവുനായ ശല്യവും ഈ പ്രദേശത്തുണ്ട്. ഇത് കാൽനട യാത്രക്കാർക്കും ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്കും ഉൾപ്പെടെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. സമീപത്തെ അലക്കം തോട്ടിലേക്ക് വരെ മാലിന്യങ്ങൾ ചെന്നെത്തുന്നുണ്ട്. മാലിന്യങ്ങൾ തള്ളുന്നവരെ പിടികൂടാൻ CCTV ഉൾപ്പെടെ സ്ഥാപിക്കുമെന്ന് അധികാരികൾ പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെയായും നടപ്പിലായിട്ടില്ല. മാലിന്യങ്ങൾ തള്ളുന്നവരെ പിടികൂടാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് പട്രോളിംഗ് കർശനമാക്കണമെന്നും ജനങ്ങൾ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും മാലിന്യങ്ങൾ തള്ളുന്നവരെ പിടികൂടി തക്കതായ ശിക്ഷകൾ നടപ്പാക്കണമെന്നും പൊതുജനങ്ങൾ പറയുന്നു. ന്യൂസ് ബ്യൂറോ, പിലാത്ര. കോവിഡ് സാഹചര്യത്തിലും പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സാനിറ്റൈസർ ഇല്ലെന്ന പ്രശ്നം മൊബൈലിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ച യുവാവിനെ സെക്യൂരിറ്റി ജീവനക്കാരൻ കയ്യേറ്റം ചെയ്തതായി പരാതി. കരിമ്പം സ്വദേശി നിതീഷിനെയാണ് കയ്യേറ്റം ചെയ്തത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും DGP പരാതി നൽകി. കഴിഞ്ഞ ദിവസം കൈക്ക് സുഖമില്ലാത്ത കുട്ടിയെയും കൊണ്ട് മെഡിക്കൽ കോളേജിൽ എത്തിയതായിരുന്നു നിതീഷ്. കോവിഡ് ആയതിനാൽ സാനിറ്റൈസർ ഉണ്ടോയെന്ന് സെക്യൂരിറ്റി ജീവനക്കാരനോട് ചോദിച്ചുവത്രേ. എന്നാൽ സാനിറ്റൈസർ മെഡിക്കൽ കോളേജിൽ വെക്കാറില്ലെന്നും കൈ കഴുകാൻ പുറത്ത് വെള്ളമുണ്ടെന്നുമാണ് മറുപടി ലഭിച്ചത്. ഈ കോവിഡ് കാലത്തും സാനിറ്റൈസർ ഇല്ലാത്ത സംഭവം മൊബൈലിൽ പകർത്താൻ ശ്രമിക്കവെയാണ്
യുവാവിനെ സെക്യൂരിറ്റി ജീവനക്കാരൻ കയ്യേറ്റം ചെയ്തതും മൊബൈൽ തട്ടിപ്പറിക്കുകയും ഷർട്ടിൽ പിടിച്ച് പുറത്താക്കുകയും ചെയ്തതെന്നും പരാതിയിൽ പറയുന്നു. എന്റെ അന്നെ ഇവരെ എന്റെ കോളർ പിടിച്ചു സെക്യൂരിറ്റി. ഇയാള് പറഞ്ഞു വീട് ഡിലീറ്റ് ആക്കണം. എന്നെ പോലീസിനെ വിളിക്കുന്നിട്ട് എന്നെ ഭീഷണിപ്പെടുന്നു. ഇതാ പരിയാരം മെഡിക്കൽ കോളേജിന്റെ മുമ്പിലെ ഞാൻ ഇല്ലേ. പോലീസ് സ്ഥലത്തെത്തി യുവാവിന്റെയും സുഹൃത്തിന്റെയും വിവരങ്ങൾ രേഖപ്പെടുത്തി. സംഭവം ഒതുക്കി തീർക്കാനും പോലീസ് ശ്രമിച്ചുവെന്നും ആക്ഷേപമുണ്ട്. പോലീസിനെ വിളിക്കുന്നുണ്ട് എന്നെ ഭീഷണിപ്പെടുത്തി. ഒരു 10 മിനിറ്റുള്ള പോലീസുകാർ വന്ന് പ്രശ്നങ്ങളും ചോദിച്ചറിഞ്ഞ് സെക്യൂരിറ്റി പിന്നെയും പോലീസുകാരോട് പറയുന്നത് അവനോട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നു. പോലീസുകാർ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാരൻ ഇനി ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും കൂടെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ഒത്തുതീർപ്പ് എന്ന രീതിയിൽ അവർ എൻ്റെയും എൻ്റെ കൂടെയുള്ള സുഹൃത്തിനെയും അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തിട്ട് പോലീസ് പോയി. ഞാൻ ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും DGP ഞാൻ മേലയച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. യുവാവിന്റെ പരാതിയിൽ DGP മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ പിലാത്ര. PKS പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോസ്റ്റ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ നടന്ന സമര പരിപാടി CPIM പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗം AV രഞ്ജിത് ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി സംവരണം ഉറപ്പുവരുത്തുക, പാർലമെന്റിൽ നിയമനിർമ്മാണം കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പട്ടികജാതി ക്ഷേമസമിതി പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോസ്റ്റ് ഓഫീസ് ധർണ നടത്തി. പയ്യന്നൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ CPIM പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗം AV രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. സി അശോകൻ അധ്യക്ഷത വഹിച്ചു. KV ബാലൻ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പട്ടികജാതി വിഭാഗത്തിന് നിലവിൽ കിട്ടും സംവരണം ഇല്ലാതാക്കാൻ നോക്കുന്ന പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം പുനരാരംഭിക്കുന്നു. ഉദ്ഘാടനം 12 തിങ്കളാഴ്ച രാവിലെ 10 പയ്യന്നൂർ DYSP KE പ്രേമചന്ദ്രൻ നിർവഹിക്കും. കാഷ്വാലിറ്റിക്ക് സമീപത്തായി എല്ലാവർക്കും പെട്ടെന്ന് എത്താവുന്നിടത്താണ് പുതിയ എയ്ഡ് പോസ്റ്റ്. 24 മണിക്കൂറും പോലീസിന്റെ സേവനം ലഭ്യമാകും. കഴിഞ്ഞ 25 വർഷമായി മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് 2020 മാർച്ചിലാണ് ഭാഗികമായി പ്രവർത്തനം നിലച്ചത്. കോവിഡ് ഡ്യൂട്ടിക്കായി പോലീസുകാരെ നിയോഗിച്ചതിനാൽ പ്രവർത്തനം തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചെങ്കിലും വീണ്ടും പൂട്ടേണ്ടി വന്നു. ജനകീയ ആവശ്യം പരിഗണിച്ച് പരിയാരം പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ കണ്ണൂർ SPക്കും DYSP കഴിഞ്ഞ ദിവസം നിവേദനം നൽകിയിരുന്നു. അടുത്ത കാലത്തുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് ദൈനംദിന സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ അത്യാവശ്യം പരിഗണിച്ചാണ് തിങ്കളാഴ്ച തന്നെ എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ KE സുദീപ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര. ലക്ഷദ്വീപ് ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ കേരള യൂത്ത് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രതീഷ് പുതിയപുരയിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ലക്ഷദ്വീപ് ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ കേരള യൂത്ത് ഫ്രണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ജില്ലാ സെക്രട്ടറി രതീഷ് പുതിയപുരയിൽ ഉദ്ഘാടനം ചെയ്തു. ലക്ഷദ്വീപിൽ ചെല്ലുകയും അവിടെ അവരുടെ സമാധാനം നിരീക്ഷണം തകർക്കുകയുമാണ് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ മൗലികാവകാശങ്ങളെ അടിച്ചമർത്തുകയാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് രതീഷ് പുതിയപുരയിൽ പറഞ്ഞു. ജനാധിപത്യ കേരള യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ഷാനോജ് ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജിജോ ജോസഫ്, ഡെന്നി ജോസഫ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. അന്നൂർ കാരയിൽ സ്ത്രീപക്ഷ കേരളം ബഹുജന കൂട്ടായ്മ നടന്നു. CITU ജില്ലാ സെക്രട്ടറി PV കുഞ്ഞപ്പൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. കാരയിൽ നടന്ന സ്ത്രീപക്ഷ കേരളം ബഹുജന കൂട്ടായ്മ PV കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. വല്ലാത്ത നിലയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ബി കാറ്റഗറിയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പൊ സി കാറ്റഗറിയിലേക്ക് നമ്മൾ മാറി. ഇപ്പോഴത്തെ ഒരു വിവരം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡി കാറ്റഗറിയിലേക്ക് മാറാനുള്ള സാധ്യത അടുത്തുണ്ട് എന്ന നിലയിലേക്കാണ് രോഗവ്യാപനം വരുന്നത്. MC അസീസ് അധ്യക്ഷത വഹിച്ചു. KE സതീശൻ, KK കൃഷ്ണൻ, PV ശ്യാമള എന്നിവർ സംസാരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയും കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന KU കുഞ്ഞികൃഷ്ണ പൊതുവാളുടെ 45-ാം ചരമ വാർഷികം അന്നൂർ ഗ്രാമക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. മുൻ MLA KP കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി സ്ക്വയറിൽ നടന്ന അനുസ്മരണ പരിപാടി മുൻ എം എൽ എ കെ പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. അതിനകത്തുള്ള ബെഞ്ചിൽ കടലാസ് വിരിച്ചുടങ്ങുന്നത് കിടക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നിലത്ത് കടലാസ് വിരിച്ച് ഉറങ്ങിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. വി എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ഇ കൃഷ്ണ പൊതുവാൾ, കെ എം ഉമേശൻ, എം ശശിധരൻ, സി കെ ദിവാകരൻ, പി രാജേഷ്, കെ എം രമേശൻ, കെ ടി ഹരീഷ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ന്യൂസ് അവർ സമാപിച്ചു. നമസ്കാരം.